Hi friends, welcome back to my channel. अब नाम डिस्कस एस्टिमेशन कॉस्टिंग एंड वैल्युएशन नाइन्थ लेक्चर अब एट लेक्चर्स ऑलरेडी इट अब आ वीडियोस कीडियोस कम ई वीडियो का अब नाम पेयमेंट यूनिटे कुछ डिस्को अब पेयमेंट यूनिट्स वैचल अलटेड कुछ प्रॉब्लमस नमुक पी एस स्थित चोदा सीमेंट कंटेंट चोदी अब अगले प्रॉब्लमस इन वर वीडियोसल इंक्लूड्डी लास्ट वैल्युएशन सेपरेट वीडियो कूड़ी ई सब्जक्ट कहान नमुक वैगे वीडियो अब फस्ट पर नमुक कॉन्क्रीट डिडक्षनस डिडक्षनस इन कॉन्क्रीट अब एवड डिडक्षनस वेट्रीट रुसुना एरिया ऑफ बीम्स अलग एरिया ऑफ क्रॉस सेक्शन इज लेस दैन 500 सेंटीमीटर स्क्वायर अभी नमें बीमि क्रॉस सेक्शनल एरिया 500 सेंटीमीटर कुछ केस नमुक डिडक्षनस वे इन रामाटा ओपणिंग्स नमक ओपणिंग्स कंस्ट्रक्शन समयत अब डोर विंडो ओपणिंग्स अरिया 0.1 मीटर स्क्वायरने का डिडक्षनस वे अब नमुक इत रूम ऑप्शन तंदिट अलग ऐरेण तक चोदा अब डिडक्षनस इन कॉन्क्रीट रहा एरिया लेस दैन 500 सेंटीमीटर स्क्वायर ओपणिंग एरिया लेस दैन 0.1 मीटर स्क्वायर इंटे और चेरी वेरियेंस इन वर डिडक्षनस मेसनरी वराू अब इत रूम मनस पढ़च ओके इन नमुक अड़ा पी सी सी पी सी सी ना मेषरी यूनिट पेयमेंट यूनिट डिस्कस इन अगर वरुद कुछ प्रॉब्लमस नोक अब ऐसो आईकोटे वण इस टू इस्टू फोर आवटे फोर इस्टू एट आवटे ऐणकोटे 40 mm अग्रिगेट कॉस अग्रिगेट यूस और मीटर क्यू पी सी सी वर्क वे क्वांटिटी ऑफ कॉस अग्रिगेट 0.95 मीटर क्यूबा अब ई नंबर मनसो नाइट कुछ क्वांटिटी ऑफ कॉस अग्रिगेट फॉर 1 मीटर क्यूब ऑफ पी सी सी ऑफ 40 mm साइज कॉस अग्रिगेट आने 0.95 मीटर क्यूबा 0.95 मीटर क्यूब और मीटर क्यूब ऑफ पी सी सी की वे क्वांटिटी ऑफ कॉस अग्रिगेट 0.95 मीटर क्यूबा अब इत ईर वालू मनस इन या सैड पर प्रॉब्लमस एन अब 0.95 नंबर वाले इंपॉर्ट पी सी सी 0.95 ओके अब नमुक और एक्सापि नोक नमुक चौदा क्वांटिटी ऑफ सीमेंट फॉर 1 मीटर क्यूब ऑफ पी सी सी वर्क और पर्टिकुलर रेश्यो तर अब इन चौदह अब पलर 40 mm अग्रिगेट पलर वर्यती पलर वड़ा पदव अल क्वस्टन का अब इतना जस्ट सिंप स्टेप नमुक आंसर अब वन इस्टर एक्सापि नो वण इस्ट फोर इस्टूट अब नमक और सीमेंट ना फाइन अग्रिगेट एट कॉस अग्रिगेट अब नमुक कॉस अग्रिगेट और मीटर क्यूबि वॉल्यूम एत्रिया 0.95 मीटर क्यूबा अब क्वांटिटी ऑफ सीमेंट कंपिड़ा वण वण सीमेंट नंबर आए वण डिवाइडेड बाय 8 कॉस अग्रिगेट 1/8 इंटू 1440 डेंसिटी ऑफ सीमेंट इंटू ए 1 मीटर क्यूब ऑफ कॉस अग्रिगेट वर्क कॉस अग्रिगेट वॉल्यूम 0.95 अब 1/8 इंटू 1440 इंटू 0.95 नमुक वेट ऑफ सीमेंट जस्ट इत्र ओरत वे 0.95 नंबर नम्बर मनसल पी सी सी अब 0.95 ओर्म वरुण रेश्यो वे नोक 1/8 कॉस अग्रिगेट नंबर इवे 8 इंटू 1440 नमें मनसिल नमक सीमेंटि डेंसीटी आने 1440 इंटू एंतर 0.95 अब 0.95 की नंबर अब नमक वेट ऑफ सीमेंट अलग क्वांटिटी ऑफ सीमेंट फॉर 1 मीटर क्यूब ऑफ पी सी सी वर्क अब और क्यों ओरत वे कॉस अग्रिगेट वॉल्यूम एत्र मीटर क्यूब ऑफ अलग यूनिट ऑफ पी सी सी ओके अब अगर वे नमुक ई प्रॉब्लम सोलव अब इन प्रॉब्लम क्वेश्चन पेपर कंटावा अब अलग प्रीवियस क्वेश्चन पेपर्स नमुक डिस्कस इतने क्वेश्चन का कहूँ अब सिंपल स्टेपान मेथड ओके 1/8 इंटू 1440 इंटू 0.95 0.95 कॉस अग्रिगेट कॉस अग्रिगेट वॉल्यूम फॉर 1 मीटर क्यूब ऑफ पी सी सी ओके नमुक अड़ कुछ एक्सापिस्ट नोक रामा 1:3:6
അപ്പൊ ഏത് പ്രൊപ്പോർഷൻ ആണെങ്കിലും ഈ രീതിയിൽ തന്നെ ചെയ്യുന്നത് വൺ ഡിവൈഡഡ് ബൈ ഇവിടെ സിക്സ് ആണല്ലേ കോസ് എഗ്രിഗേറ്റ് വൺ ഡിവൈഡഡ് ബൈ സിക്സ് ഇൻറ്റു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ഇൻറ്റു പോയിന്റ് നയൻ അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വരും ടു ട്വൻറ്റി എയ്റ്റ് കിലോഗ്രാം എന്ന് വരും അടുത്ത വികസനം നോക്കിയാൽ വൺ ഇസ് ടു ഫൈവ് ഇസ് ടു ടെൻ വൺ ബൈ ടെൻ ഇൻറ്റു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ഇൻറ്റു വീണ്ടും പോയിന്റ് നയൻ ഫൈവ് അല്ലേ ഇപ്പോൾ ടു ട്വൻറ്റി എയ്റ്റ് അപ്പോൾ ഇത് സിമ്പിൾ രീതിയിൽ ഒരു സിമിലർ വേയിലാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായി ആ പ്രപ്പോർഷൻ ഡിപ്പെൻഡ് ചെയ്ത് ഡിനോമിനേറ്ററിൽ വരുന്ന നമ്പർ ഒന്ന് മാറും പി സി സി വന്നാൽ വേറെ ഏത് ഇത് വന്നാലും ഏത് പ്രപ്പോർഷൻ വന്നാലും ഈ രീതിയിൽ തന്നെ ചെയ്യേണ്ടത് പി സി സിക്ക് ഒരു വ്യത്യാസവും ഏത് പ്രപ്പോർഷൻ ആണെങ്കിലും ഈ മെത്തേഡിൽ ചെയ്തു വെച്ചാൽ നമുക്ക് വെയ്റ്റ് ഓഫ് സിമെൻറ്റ് ഫോർ വൺ മീറ്റർ ക്യൂബ് ഓഫ് വർക്ക് കിട്ടും ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ ഡേറ്റ ബുക്കിൽ വരുന്ന ഒരു പ്രോബ്ലമാറ്റിക്കിൽ വരുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രോബ്ലമാണ് പി സി സി ഇനി പി സി സി കഴിഞ്ഞു ഇനി അടുത്ത ആർ സി സിയിൽ ഇതുപോലെ തന്നെയുണ്ട് ആർ സി സിയിൽ നമ്മൾ ട്വൻറ്റി എം എം അഗ്രിഗേറ്റ് ആണ് പി സി സി നമ്മൾ എന്താണ് പറഞ്ഞത് ഫോർട്ടി എം എം അഗ്രിഗേറ്റ് ആണ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ ആർ സി സിയിൽ ട്വൻറ്റി എം എം അഗ്രിഗേറ്റ് ആണ് ക്വാണ്ടിറ്റി ഓഫ് കോസ് അഗ്രിഗേറ്റ് ഫോർ വൺ മീറ്റർ ക്യൂബ് ഓഫ് വർക്ക് എത്രയാണ് ഇവിടെ പോയിൻറ്റ് നയൻ ആണ് അപ്പോൾ തമ്മി തിരിഞ്ഞ് പോകരുത് പി സി സി എത്ര ആയിരുന്നു പോയിൻറ്റ് നയൻ ഫൈവ് ആർ സി സി എന്താണ് പോയിൻറ്റ് നയൻ അപ്പോൾ ഇത് തമ്മി തിരിഞ്ഞ് പോകരുത് നിങ്ങൾ എങ്ങനെങ്കിലും കോഡോ എങ്ങനെയെങ്കിലും ഓർത്ത് വെക്കാം ഓക്കെ ഇനി നമുക്ക് രണ്ട് രീതിയിലാണ് ഇത് പ്രോബ്ലംസ് ചോദിക്കുന്നത് ഒന്നെന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ ക്യൂബ് ഓഫ് ആർ സി സിക്ക് ക്വാണ്ടിറ്റി ഓഫ് സിമെൻറ്റ് എത്ര ആണ് അപ്പോൾ ഒരു മീറ്റർ ക്യൂബ് ഓഫ് ആർ സി സി എന്ന് പറയുമ്പോൾ നമ്മൾ പി സി സിക്ക് ചെയ്ത പോലെ തന്നെ ചെയ്യാം അവിടെ പോയിൻറ്റ് നയൻ ഫൈവ് എഴുതിയ സ്ഥലത്ത് ഇവിടെ എന്ത് എഴുതണം പോയിൻറ്റ് നയൻ എഴുതണം എന്നൊരു വ്യത്യാസമുള്ളൂ അപ്പോൾ ആദ്യത്തെ ടൈപ്പ് ഓഫ് പ്രോബ്ലം പ്രശ്നമില്ല രണ്ടാമത് നോക്കിയാൽ ഫോർ വൺ യൂണിറ്റ് ഓഫ് ആർ സി സി വൺ യൂണിറ്റ് ഓഫ് ആർ സി സി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് നമ്മൾ പേയ്മെൻറ്റ് യൂണിറ്റിനെയാണ് അപ്പോൾ ആർ സി സിയുടെ പേയ്മെൻറ്റ് യൂണിറ്റ് എന്താണെന്ന് അറിയണം നമുക്കറിയാം ആർ സി സിയുടെ പേയ്മെൻറ്റ് യൂണിറ്റ് ടെൻ ഡി എം ക്യൂബാണ് അപ്പോൾ വൺ യൂണിറ്റ് ഓഫ് ആർ സി സി എന്ന് പറഞ്ഞ് ചോദിച്ചാൽ നമുക്ക് വൺ മീറ്റർ ക്യൂബ് ഓഫ് ആർ സി സിയിൽ നമുക്ക് കിലോഗ്രാമിൽ ആൻസർ കിട്ടും അത് നമുക്ക് ഡയറക്റ്റ്ലി എഴുതാൽ മതി പക്ഷേ വൺ യൂണിറ്റ് ഓഫ് ആർ സി സി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മീറ്റർ ക്യൂബിൽ കിട്ടിയതിനെ നമ്മൾ ടെൻ ഡി എം ക്യൂബിലോട്ട് കൺവേർട്ട് ചെയ്യാം അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മൾ എന്തറിയണം മീറ്റർ ക്യൂബും ഡി എം ക്യൂബും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അറിയണം അതായത് ഒരു മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഡി എം ക്യൂബാണ് ഞാൻ ആ എല്ലാം ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ മനസ്സിലും ഹൈലൈറ്റ് ചെയ്ത് വെച്ചോളൂ വൺ മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഡി എം ക്യൂബാണ് ഓക്കെ അപ്പോൾ നമുക്ക് ചെയ്തു നമ്മൾ വൺ ബൈ കോസ് എഗ്രിഗേറ്റിൻ്റെ റേഷ്യോ ഇൻറ്റു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ഇൻറ്റു പോയിൻറ്റ് നയൻ ഇസ് ഈക്വൽ ടു ഇത്രയും കിലോഗ്രാം എന്ന് പറഞ്ഞ് നമുക്ക് ആൻസർ കിട്ടുന്നത് എന്തിനാണ് ഒരു മീറ്റർ ക്യൂബ് വർക്കിനാണ് ഇനി നമ്മൾ ഇതിനെ എന്തിലേക്ക് മാറ്റണം ടെൻ ഡി എം ക്യൂബിലേക്ക് മാറ്റി അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞുതരാം ഒരു മീറ്റർ ക്യൂബിനെ നമ്മൾ ഒരു ഡി എം ക്യൂബിലേക്ക് മാറ്റി എങ്ങനെ മാറ്റണം ഡിവൈഡഡ് ബൈ തൗസൻഡ് ചെയ്താൽ മതിയല്ലോ ഒരു മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഡി എം ക്യൂബാണ് അപ്പം എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം ഇവിടെ നോക്കി ഒരു മീറ്റർ ക്യൂബ് ചെയ്തപ്പോഴത്തേക്ക് അതായത് നമ്മൾ സാധാരണ രീതി ചെയ്തപ്പോൾ എനിക്ക് പോയിൻറ്റ് ഫോർ ഫൈവ് കിലോഗ്രാം എന്ന് കിട്ടി എക്സാമ്പിളാണ് പറയുന്നത് നമ്പറിന് ഒരു സിഗ്നിഫിക്കൻസും ഇല്ല കേട്ടോ ഇവിടെ പോയിൻറ്റ് ഫോർ ഫൈവ് കിലോഗ്രാം എന്ന ആൻസർ കിട്ടി പക്ഷേ എനിക്ക് ഒരു യൂണിറ്റിലാണ് ആൻസർ വേണ്ടത് അപ്പോൾ എന്ത് ചെയ്യണം ഞാൻ ഇതിനെ ടെൻ ഡി എം ക്യൂബിലേക്ക് മാറ്റണം അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു മീറ്റർ ക്യൂബിനുള്ളതിനെ ഒരു ഡി എം ക്യൂബിലേക്ക് മാറ്റി എങ്ങനെ ചെയ്തു പോയിൻറ്റ് ഫോർ ഫൈവ് ഡിവൈഡഡ് ബൈ തൗസൻഡ് ചെയ്തു അപ്പം പോയിൻറ്റ് സീറോ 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 ഫോർ ഫൈവ് എന്ന് കിട്ടി കിലോഗ്രാം ഇനി ഇതിനെ എന്ത് ചെയ്യണം ടെൻ ഡി എം ക്യൂബിലാണ് ആൻസർ വേണ്ടല്ലേ അപ്പോൾ ഇൻറ്റു ടെൻ ചെയ്താൽ പോയിൻറ്റ് സീറോ സീറോ ഫോർ ഫൈവ് കിലോഗ്രാം എന്ന് കിട്ടി ഇനി നിങ്ങൾ ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഞാൻ എങ്ങനെയാണ് വന്നതെന്നാണ് പറഞ്ഞത് നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ഓർത്ത് വെക്കുക വൺ യൂണിറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ വൺ പേയ്മെൻറ്റ് യൂണിറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഒരു മീറ്റർ ക്യൂബിൽ കിട്ടിയ ആൻസറിനെ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്യാം അപ്പോൾ ഒരു മീറ്റർ ക്യൂബിന് ഇത്രയും കിലോഗ്രാം എന്ന് കിട്ടിയാൽ ആ കിട്ടുന്ന കിലോഗ്രാമിനെ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും ടെൻ ഡി എം ക്യൂബ് അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഓഫ് ആർ സി സിയുടെ വാല്യൂ കിട്ടും ഇപ്പോൾ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആവും പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു ഒരു മീറ്റർ ക്യൂബിന് എത്രയെങ്കിലും കിലോഗ്രാം എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും ഒരു മീറ്റർ ക്യൂബിൻ്റെ ആൻസർ മാത്രമേ ആവുന്നുള്ളൂ നമുക്കത് ഒരു യൂണിറ്റിൻ്റെ ആ ക്വസ്റ്റ്യൻ ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ നമ്മളെന്ത് ചെയ്യണം അതിന് ടെൻ ഡി എം ക്യൂബാക്കി മാറ്റണം അതിനുവേണ്ടി നമ്മൾ ആ കിട്ടുന്ന കിലോഗ്രാമിന് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്യണം എന്താണ് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് എന്തിനാണ് ചെയ്യുന്നതെന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്തിനാണെന്നുള്ള കാര്യം നിങ്ങൾ അറിയേണ്ട അതിൻ്റെ കൺസെപ്റ്റ് മാത്രം അറിഞ്ഞിരുന്നാൽ മതി മീറ്റർ ക്യൂബിനെ ഫസ്റ്റ് ഡി എം ക്യൂബാക്കാൻ ഡിവൈഡഡ് ബൈ തൗസൻഡ് ചെയ്തു അതിന് ടെൻ ഡി എം ക്യൂബ് ചെയ്യാൻ വേണ്ടി വീണ്ടും ഒരു ടെൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു അങ്ങനെയാണ് ടോട്ടൽ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് എന്ന് വന്നതെന്ന് മനസ്സിലാക്കുക കേട്ടോ അപ്പോൾ നമുക്ക് കിട്ടുന്ന വെയ്റ്റിന് നമ്മൾ എന്ത് ചെയ്യാം ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്യാം അപ്പോൾ ഇനി എക്സാമ്പിൾസ് വരും എക്സാമ്പിൾസ് വരുമ്പം ഞാൻ പറഞ്ഞുതരാം അപ്പം ഈ ഒരു രണ്ട് നമ്പേഴ്സാണ് നമുക്ക്
ആർസിസിയും പി സി സിയും തമ്മിൽ വ്യത്യാസം ഉണ്ടാകുന്ന പി സി സിക്ക് 0.95 ആർസിസിക്ക് 0.9 മീറ്റർ ക്യൂബ്. എന്താണത്? ഒരു മീറ്റർ ക്യൂബ് വർക്കിനുള്ള കോസ് അഗ്രിഗേറ്റിൻ്റെ വോളിയമാണ്. അത് തിരിയേണ്ട 0.95. ഇനിയും വരാനുണ്ട് മൂന്നാല് കേസുകൾ. അപ്പോൾ എല്ലാം കൂടി ഒരു സൈഡിൽ അങ്ങനെ എഴുതി വെക്കുക. പി സി സി ഒരു ഹൈഫൺ എഴുതിയിട്ട് 0.95 മീറ്റർ ക്യൂബ്, ആർ സി സി 0.9 മീറ്റർ ക്യൂബ്. ഇനി ബ്രിക്ക് മേസണറിയിൽ ബ്രിക്ക് മോട്ടാർ വരും, പിന്നെ പ്ലാസ്റ്ററിങ് വരും, പിന്നെ ലാട്രൈറ്റ് മേസണറി വരും. അപ്പോൾ ഇതെല്ലാം ഓരോ സ്ഥലത്ത് നോട്ട് ചെയ്ത് വെക്കാം. ഇതൊക്കെ തമ്മിൽ തിരിഞ്ഞ് പോരുത്. 0.95 പഠിച്ചു, 0.9 പഠിച്ചു. ഓക്കെ, അപ്പോൾ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇതിൽ നിന്ന് പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ആൻസർ എഴുതാൻ പറ്റും, പക്ഷേ ഈ നമ്പർ അറിയണം. അതായത് കോസ് അഗ്രിഗേറ്റിൻ്റെ വോളിയം എത്ര എന്നുള്ള കാര്യം അറിയണം. ഓക്കെ, അപ്പോൾ ഈ കൺവേർഷൻ മനസ്സിലായല്ലോ. ഒരു മീറ്റർ ക്യൂബ് 1000 dm³ ആണെന്നുള്ളത് അറിയുക. നമുക്ക് വേണ്ടത് 10 dm³ലാണ്. ബിക്കോസ് എന്തുകൊണ്ടാണ് ഡി എം ക്യൂബിൽ നമുക്ക് വേണ്ടത്? അത് മെഷറിംഗ് യൂണിറ്റ് 10 dm³. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം, കുറച്ചുകൂടി ക്ലിയർ ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ 1:1.5:3 ആണ് നമ്മുടെ പ്രപ്പോർഷൻ. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ 1/3 × 1440 × ഇവിടെ എന്താണ് വരുന്നത്? 0.9 ആണ് അല്ലേ, ആർ സി സി ആയതുകൊണ്ട് 0.9 ചെയ്യുക. അപ്പം നമുക്ക് എന്ത് കിട്ടി? 432 kg ഫോർ 1 m³. ഒരു മീറ്റർ ക്യൂബ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് 432 എന്ന് ആൻസർ അറിയാം. ഇനി അതെല്ലാം നമുക്ക് ഒരു യൂണിറ്റ് ആണെന്ന് തന്നിരിക്കട്ടെ. കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 432 ÷100 ചെയ്യുക. നമുക്ക് എന്ത് കിട്ടും? 4.32 kg. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആക്ച്വലി ഇതിൻ്റെ സ്റ്റെപ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ 432 നെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്തു 1 dm³ ആക്കി. അപ്പോൾ 4.432 എന്ന് കിട്ടി. പിന്നെ 1 dm³നെ 10 dm³ ആക്കാൻ വേണ്ടി എന്ത് ചെയ്തു? × 10 കൂടെ ചെയ്ത് 4.32 കിട്ടി. നിങ്ങൾ അത്രേ ഓർക്കണ്ട, കിട്ടുന്ന ആ വെയിറ്റിന് ഡിവൈഡഡ് ബൈ ജസ്റ്റ് 100 ചെയ്താൽ മതി നമുക്ക് 10 dm³ന് ആൻസർ കിട്ടും. പ്രൊവൈഡഡ് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക, ഒരു മീറ്റർ ക്യൂബിനാണോ അല്ലെങ്കിൽ ഒരു യൂണിറ്റിനാണോ ആർ സി സിയിൽ ക്വാണ്ടിറ്റി ഓഫ് സിമെൻറ്റ് വേണ്ടതെന്ന് വ്യക്തമായി ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. ക്വസ്റ്റ്യൻ കണ്ട വിപ്രാളത്തിൽ അയ്യോ ഇത് എനിക്ക് അറിയാവുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ വേഗം ചെയ്തിട്ട് വേഗം കറുപ്പിക്കാൻ നിൽക്കരുത്. ക്വസ്റ്റ്യൻ നിർത്തി എപ്പോഴും നിങ്ങൾ ക്വസ്റ്റ്യൻ നല്ല എപ്പോഴും നിങ്ങൾക്കുള്ളൊരു ടിപ്പാണ്, ക്വസ്റ്റ്യൻ നല്ല പോലെ വായിക്കുക. കാര്യം ഓപ്ഷൻ എ മിക്കവാറും ഒരു കുരുക്കായിരിക്കും. ആ ഓപ്ഷൻ എയിൽ ഒരുവിധം ഒരു ആൾക്കാരൊക്കെ പെട്ടുപോകും. അപ്പോൾ ആ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ നല്ല പോലെ നിർത്തി ഒരു ഒരു കുറച്ച് സമയം എടുത്ത് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഒന്ന് സമാധാനപ്പെടുക, എന്നിട്ട് മാത്രം ഓപ്ഷൻസിലേക്ക് പോവുക, അല്ലെങ്കിൽ എന്നിട്ട് മാത്രം പ്രോബ്ലംസ് ആണെങ്കിൽ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വളരെ ഉപകാരപ്പെട്ട ഒരു ടിപ്പാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കി യൂണിറ്റ് ആണോ അല്ലെങ്കിൽ ഒരു മീറ്റർ ക്യൂബിലാണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ചെയ്യാം. അപ്പോൾ ഇതാണ് ആർ സി സിയുടെ കാര്യം പറഞ്ഞത്. ഇപ്പോൾ പി സി സി ചെയ്യുന്ന പോലെ തന്നെയാണ്. എന്ത് മാത്രമേ ഉള്ളൂ വ്യത്യാസം? ആ 0.95 ലും 0.9 ലും മാത്രമേ ഉള്ളൂ വ്യത്യാസം കോസ് അഗ്രിഗേറ്റിൻ്റെ വോളിയത്തിൻ്റെ വാല്യൂവിൽ. ഓക്കെ, അപ്പോൾ ഇത് കൺവേർഷനും മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഒരു സ്പെഷ്യൽ കേസ് കൂടിയുണ്ട് ആർ സി സിയിൽ, അതും കൂടി ഒന്ന് നോക്കാം. ഇനി അടുത്തത് നമ്മുടെ സ്പെഷ്യൽ കേസാണ്, 1:2:4. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ട് 1/4 × 1440 × 0.9 ചെയ്യും സ്വാഭാവികമായി. അപ്പോൾ നിങ്ങൾക്ക് 324 kg കിട്ടും. ഇനിയിപ്പോൾ ഒരു യൂണിറ്റ് ആണെങ്കിൽ ഡിവൈഡ് ബൈ 100 ചെയ്യുമ്പോൾ 3.24 kg എന്നൊക്കെ കിട്ടും. പക്ഷേ ഈ 1:2:4 ഇത് നിങ്ങൾ കാണാതെ പഠിച്ചു വെച്ചോ, എവിടെയെങ്കിലും എഴുതിയിട്ടോ, നിങ്ങളുടെ ചുമരിൽ വല്ല ഒട്ടിച്ചു വെച്ചോ, ഓർത്തു വെച്ചോ, സ്പെഷ്യൽ കേസാണ്, 1:2:4 ആണ്. ഇവിടെ സിമെൻറ്റിൻ്റെ വെയിറ്റ് 330 kg ആണ്. ഇത് നിങ്ങൾക്ക് ചെയ്താൽ കിട്ടത്തില്ല, ചെയ്താൽ 324 ആണ് ആൻസർ കിട്ടുന്നത്. അതും ഓപ്ഷനിൽ എ ആയിട്ട് കാണും. പക്ഷേ ഇവിടെ കറക്റ്റ് ആൻസർ അല്ലെങ്കിൽ റൈറ്റ് ആൻസർ 330 kg അഥവാ 3.3 kg. എപ്പോഴാണ് 3.3 വരുന്നത്? 10 dm³ ആൻസർ വേണമെങ്കിൽ. അപ്പോൾ ഈ 330 kg എന്നുള്ളത് നല്ല പോലെ ഓർത്തു വെക്കുക. ഇതൊരു സ്പെഷ്യൽ കേസാണ് ആർ സി സിൽ, നമുക്ക് ചെയ്താൽ കിട്ടാത്ത ഒരു സ്പെഷ്യൽ കേസാണ്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് പ്ലാസ്റ്ററിങ്ങിൽ ഒരു സ്പെഷ്യൽ കേസ് വരും. ഈ രണ്ടെണ്ണേ എസ്റ്റിമേഷനിൽ രണ്ട് സ്പെഷ്യൽ കേസുകളുള്ളൂ, പ്രോബ്ലം നമുക്ക് ചെയ്യാതെ ഓർത്തു വെക്കേണ്ടത്. അപ്പോൾ അതിലൊന്നാണ് ഞാൻ ഈ പറഞ്ഞ 1:2:4 ആർ സി സിയിൽ വെയിറ്റ് ഓഫ് സിമെൻറ്റ് ഫോർ 1 m³ ഓഫ് വർക്ക് എന്ന് പറഞ്ഞാൽ 330 kg ആണ്. ഇനി അതല്ല, 1 യൂണിറ്റ് ഓഫ് വർക്ക് ആണെങ്കിൽ 3.3 kg ആണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഐറ്റംസ് ഓഫ് വർക്കിൻ്റെ പേയ്മെൻറ്റ് യൂണിറ്റും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രിക്ക് മേസണറിയിലെ ബ്രിക്ക് മോട്ടാർ മേസണറിയിലെ മോട്ടാറിൻ്റെ ഇതുപോലെ വെയിറ്റ് ഓഫ് സിമെൻറ്റ് കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഓഫ് സിമെൻറ്റ് കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ്ങിൻ്റെ ക്വാണ്ടിറ്റി ഓഫ് സിമെൻറ്റ് കണ്ടുപിടിക്കാനും ഉള്ള വീഡിയോ ആണ് നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോസിൽ നിന്ന് പ്രോബ്ലംസ് കുറേ കൂടെ ക്ലിയർ ആവും.
അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ലോക്ക്ഡൗൺ ആണ്, ഓഗസ്റ്റിന് ശേഷം എപ്പോഴെങ്കിലും എക്സാം വരുമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ലോക്ക്ഡൗൺ ഒരിക്കലും നിങ്ങളുടെ പഠിത്തത്തിനാവരുത്. ലോക്ക്ഡൗൺ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക, ടച്ച് വിടാതെ ഓൾവേസ് കീപ്പ് ഇൻ ടച്ച് വിത്ത് സ്റ്റഡി. താങ്ക് യു.